മഞ്ഞുപോലെ. ഹൃദയസുധാരസം ആത്മവിലീനമർമരം ഭാവനാലോലദീപ്തം അക്ഷരങ്ങൾ തൻ സ്വച്ഛമാം പ്രവാഹം നിർമ്മലം മഞ്ഞുപോലെ. നിർമ്മലം മഞ്ഞുപോലെ. നിർമ്മലം മഞ്ഞുപോലെ. ഞാൻ അജിത അഴീക്കൽ. കവിത കാലമേ നീ സാക്ഷി. ഞാൻ ഈ കവിത എഴുതാനുണ്ടായ സാഹചര്യം പ്രകൃതി മനുഷ്യൻ നശിപ്പിക്കുന്നതിനെതിരെയായിട്ടാണ് ഞാൻ ഈ കവിത എഴുതിയത്. കവിത കാലമേ നീ സാക്ഷി. നിർമ്മലം മഞ്ഞുപോലെ. കഥയില്ല, കനവില്ല, കവിതയില്ല, എന്നിൽ അറിയാതെ വിടരും വസന്തമില്ല. നിറയുന്നു ദാഹമേ തേടിയെത്തി വീണു പിടയുന്ന ജീവജാലങ്ങൾ മാത്രം. മഴുതിന്ന മാമര കൊമ്പു തേടി പക്ഷിയലയുന്നു നാടാകെയങ്ങുമിങ്ങും. വെറിപൂണ്ട മനുഷ്യന്റെ വികലമാം ചിന്തകൾ കവസാനമില്ലതജ്ഞാതമല്ലോ. ഒരു തുള്ളി ദാഹമീരിറ്റു വീഴാൻ കാത്തു നിൽക്കുന്ന നാളും വിദൂരമല്ല. അരുണന്റെ അഗ്നിയാൽ എന്തു നീറാൻ ഒഴിഞ്ഞൊരുവായി ഞാനും പരിണമിക്കാം. കരയുവാനാവില്ല നാം ഇതിൻ മുമ്പേ പ്രകൃതിയെ ചൂഷണം ചെയ്തതല്ലേ. പതിരില്ല നാം നട്ട വിഷവിത്തുകൾ നാളെ നിറകതിർ കൊയ്യാൻ ഇളഞ്ഞിടുമ്പോൾ. അവനിൽ നാം തീർത്തൊരഴിയാ കുരുക്കിൻ്റെ അതിരുകൾ അജ്ഞാതമായിരിക്കും. പലായനം ചെയ്യുവാനാവില്ല മാനുഷ നാം ഇതിൻ പരിണിത ഫലവും അറിഞ്ഞിരിക്കും. പ്രണയം മറയുന്ന മിഴികളിൽ കുടിലത കുടിയേറ്റി നാം ഇന്നു കാത്തിരിപ്പു. പ്രണയം മറയുന്നു മിഴികളിൽ കുടിലത കുടിയേറ്റി നാം ഇന്നു കാത്തിരിപ്പു. മായുന്ന ബന്ധങ്ങൾ അഭിനിവേശത്തിൻ്റെ അപശബ്ദമായിന്നു മാറിടുന്നു. നീതിപീഠത്തിൻ്റെ നയനം മറച്ചു നാം മായാവിമാനം പറത്തിടുമ്പോൾ. ആയിരം മിഴി തുറന്നലസമായി നിലകൊണ്ട കാലമേ നീ തന്നെ സാക്ഷി. ഇന്നു കാലമേ നീ തന്നെ സാക്ഷി. ഇന്നു കാലമേ നീ തന്നെ സാക്ഷി. നിർമ്മലം മഞ്ഞുപോലെ. ഞാൻ ഉഷ ജയപാലൻ, നോർത്ത് പറവൂർ, എറണാകുളം ജില്ലയിൽ നിന്നും വരുന്നു. ഞാൻ കഥ, കവിത, ലേഖനങ്ങൾ എന്നിവ എഴുതുന്നുണ്ട്. അങ്കമാലിക്കടുത്ത് കുറുമശ്ശേരി എന്ന സ്ഥലത്ത് 2025 മെയ് മാസത്തിൽ ഒരമ്മ തൻ്റെ 4 വയസ്സ് പ്രായമുള്ള കുഞ്ഞിനെ 6-ൽ എറിഞ്ഞു കൊല്ലുന്ന ഒരു സാഹചര്യമുണ്ടായിരുന്നു.
തുടർക്കഥയെന്ന പോലെ വേറൊരമ്മ ഫ്ലാറ്റിൽ നിന്നും നവജാത ശിശുവിനെ റോഡിലോട്ട് പൊതിഞ്ഞ് എറിയുന്ന ഒരു സാഹചര്യം, മറ്റൊരമ്മ ഒരു കുഞ്ഞിനെ പൊതിഞ്ഞ് തൻ്റെ വീട്ടുവളപ്പിൽ സംസ്കരിക്കുന്ന ഒരു സാഹചര്യം. ഇങ്ങനെ തുടർക്കഥകൾ വന്നപ്പോൾ എൻ്റെ മനസ്സിൽ ഉള്ള നോവാണ് ഞാൻ ഈ കവിതയായി ഇവിടെ എഴുതിയിരിക്കുന്നത്. കവിതയുടെ പേര് പേ പിടിച്ച പെണ്ണുങ്ങൾ. നിർമ്മലം മഞ്ഞുപോലെ അമ്മതൻ പൊന്നായി അച്ഛൻ്റെ മുത്തായി കുഞ്ഞിക്കാൽ വച്ചവൾ പിച്ച നടന്നതും അമ്മയെന്നാദ്യമായി കൊഞ്ചിപ്പറഞ്ഞതും അമ്മയായവൾ കേട്ടതില്ല, ഒന്നും കണ്ടതില്ല, അവൾ കണ്ടതില്ല. സ്വാർത്ഥ മനസ്സിലെ അടങ്ങാത്ത മോഹത്താൽ പലരും ആ കുഞ്ഞിനെ ചാരത്തു ചേർക്കുമ്പോൾ കുഞ്ഞു മനസ്സിൽ വിതുമ്പുന്ന നൊമ്പരം കാണുവാനാരും തുനിഞ്ഞതില്ല, ആരും തുനിഞ്ഞതില്ല. അമ്മതൻ വാത്സല്യ ചുംബനമേറ്റ് ആ മടിത്തട്ടിൽ ചാഞ്ഞുറങ്ങേണ്ടവൾ അമ്മിഞ്ഞ പാലിൻ നറുമണം മായും മുൻപേ ആരിൻ മാറിലേക്കെറിഞ്ഞു, അവളെ ആരിൻ മാറിലേക്കെറിഞ്ഞു. അമ്മിഞ്ഞ പാലിൻ നറുമണം മായും മുൻപേ ആരിൻ മാറിലേക്കെറിഞ്ഞു, അവളെ ആരിൻ മാറിലേക്കെറിഞ്ഞു. പിഞ്ചു കുഞ്ഞിൻ്റെ പിൻവിളി കേട്ടില്ല, അമ്മേ എന്നുള്ള രോദനം കേട്ടില്ല. പിഞ്ചു കുഞ്ഞിൻ്റെ പിൻവിളി കേട്ടില്ല, അമ്മേ എന്നുള്ള രോദനം കേട്ടില്ല. പിച്ചെറിഞ്ഞു അവളാ കുഞ്ഞിളം പൈതലെ, പിന്തിരിഞ്ഞൊരു വട്ടം നോക്കിയില്ല. പിച്ചെറിഞ്ഞു അവളാ കുഞ്ഞിളം പൈതലെ, പിന്തിരിഞ്ഞൊരു വട്ടം നോക്കിയില്ല. രാത്രിയുടെ ഇരുളിമയിൽ ഏകയായി നീയാ ഭീമാന്ധകാരത്തിൽ വിധിയോട് പൊരുതി. രാത്രിയുടെ ഇരുളിമയിൽ ഏകയായി നീയാ ഭീമാന്ധകാരത്തിൽ വിധിയോട് പൊരുതി. ഒരു കൈ താങ്ങിനായി ഇരു കൈകൾ ഉയർത്തി രക്ഷയ്ക്കായി തേങ്ങിക്കരഞ്ഞതില്ലേ നീ? ഇരു കൈകൾ ഉയർത്തി രക്ഷയ്ക്കായി തേങ്ങിക്കരഞ്ഞില്ലേ നീ? തേങ്ങിക്കരഞ്ഞില്ലേ? കുട്ടിയുടുപ്പിട്ട് കൂട്ടരുമൊത്ത് കൂട്ടം കൂടി കളിക്കേണ്ട നീ എന്ന്. കുട്ടിയുടുപ്പിട്ട് കൂട്ടരുമൊത്ത് കൂട്ടം കൂടി കളിക്കേണ്ട നീ എന്ന്. പുത്തനുടുപ്പിട്ട് പൂക്കളാൽ അലങ്കരിച്ച പെട്ടിയിൽ പുഞ്ചിരി തൂകിയുറങ്ങുകയാണോ നീ? പുഞ്ചിരി തൂകി ഉറങ്ങുകയാണോ? കുഞ്ഞേ, നീ ഇന്നൊരു പിടിച്ചാരമായി അജ്ഞതയിൽ ദൂരെ ദൂരെ മറയുകയാണോ നീ? ദൂരെ ദൂരെ മറയുകയാണോ? പാതകം ചെയ്യാത്ത പാവമാം ബാലിക പാപിയാം മാതാവിൻ പാപ കർമ്മത്തിനിരയായി മാറി. ഇന്നവൾ പാപിയാം മാതാവിൻ പാപകർമ്മത്തിൻ ഇരയായി മാറി. പെണ്ണെന്ന വാക്ക്
തകരിന്നു പേ പിടിച്ചലയുന്നു പെൺകിടാങ്ങൾ. നിർമ്മലം മഞ്ഞുപോലെ. പ്രിയപ്പെട്ടവരെ, ഞാൻ ഷാഫി മുഹമ്മദ് റാവുത്തർ. ഞാൻ 2 തരത്തിൽ കവിത എഴുതാറുണ്ട്. നിർബന്ധപൂർവം കവിത എഴുതണം എന്ന് വിചാരിച്ച് ഇരുന്ന് കവിത എഴുതുന്ന ഒരു രീതി, അല്ലാതെ എഴുതാതിരിക്കാൻ പറ്റില്ല എന്ന് കരുതി വല്ലാത്ത മാനസിക വ്യഥയും വിഷമവും അനുഭവിച്ച് എഴുതുന്ന മറ്റൊരു രീതി. ഇത് ഈ രണ്ടാമത് പറഞ്ഞ രീതിയിൽ എഴുതിയ കവിതയാണ്. രാമക്ഷേത്ര നിർമ്മാണത്തിൻ്റെ പ്രാണപ്രതിഷ്ഠ ദിനം അടുത്തു വരുന്തോറും വല്ലാതെ സങ്കടം മനസ്സിൽ ഇങ്ങനെ ഉയർന്നു വരുന്നു. എത്രയോ ആളുകൾ കലാപങ്ങളിലൂടെ കൊല്ലപ്പെട്ടു. എത്രയോ ആളുകൾ വീടും സ്ഥലവും ഉപേക്ഷിച്ച് ഓടിപ്പോയി ദൈവത്തിനു വേണ്ടി. പക്ഷേ യഥാർത്ഥ ദൈവം, ദരിദ്രൻ്റെ ദൈവം അരിച്ചാക്കാണ്, അവൻ്റെ മതം വിശപ്പാണ് എന്നൊരു സത്യം മനസ്സിനെ വല്ലാതെ നോവിച്ചതുകൊണ്ട് ഈ പ്രാണപ്രതിഷ്ഠ അടുത്തു വരുന്ന സമയത്ത് ആകെ 2 വരി എന്നെ വല്ലാതെ ഹോണ്ട് ചെയ്തിരുന്നു. അനീതിക്ക് മീതെ കരിങ്കല്ലടുക്കി നിനക്കായിരിക്കാൻ ഇടം വെട്ടി നേടി. അതിങ്ങനെ വല്ലാതെ വേദനിപ്പിച്ച് ഈ 2 വരികൾ മനസ്സിൽ കിടന്ന് കൊളുത്തിയപ്പോൾ ആ പ്രതിഷ്ഠയുടെ തലേ ദിവസം രാത്രി, ഉറക്കമില്ലാത്ത ആ രാത്രിയിൽ ഇരുന്നെഴുതിയതാണ് ഈ കവിത മുഴുവനും. ദൈവരാജ്യം. നിർമ്മലം മഞ്ഞുപോലെ. വിശക്കുന്ന രാജ്യം, വിയർക്കാത്ത ദൈവം, വിതുമ്പുന്ന മർത്യന്നിതാ ക്ഷേത്രഹർമ്മ്യം. സ്തുതിക്കുന്നു ശ്ലോകം, വെറുക്കുന്നു തമ്മിൽ, ഒരേ ദൈവദത്താൽ ചിരം വൈരമായോ. രഥം പാഞ്ഞു യുദ്ധം ഹനിച്ചെത്ര ജീവൻ, അധോ ചിന്ത മാത്രം ജയിക്കുന്നു വീണ്ടും. ദിനേ 5 നേരം നിലം കുമ്പിടുന്നോർക്കരുൾ ബാങ്കുനാദം പരത്തും മിനാരം. ദിനേ 5 നേരം നിലം കുമ്പിടുന്നോർക്കരുൾ ബാങ്കുനാദം പരത്തും മിനാരം. തകർത്തങ്ങു തീർത്തിട്ടടിക്കല്ലു തോണ്ടിക്കളഞ്ഞിട്ടു ദൈവം സ്വരൂപത്തിലാളാൻ. അസത്യപ്പെരുക്കങ്ങളൊട്ടേറെ നീർത്തി ഇരുട്ടിൽ വെറുപ്പിന്നിരുൾ ധൂമകർമ്മം. മതച്ചൂരിനൂറ്റം മുഴക്കുന്ന കൂട്ടർക്കിതാണൊറ്റൊരുന്നം മതത്തിൻ്റെ നേട്ടം. പരപ്രേമ സൂക്തം പൊഴിക്കുന്ന വേദം, മൊഴിഞ്ഞിട്ടുയിർ ചീന്തിയേറ്റുന്ന ഭക്തി. ഒഴുക്കുന്ന ചോരക്കിര 100 ജീവൻ, തിളങ്ങുന്ന വാളാൽ ജയിക്കുന്ന ദേവാ. അനീതിക്കുമീതെ കരിങ്കല്ലടുക്കി നിനക്കായിരിക്കാനിടം വെട്ടി നേടി. അനീതിക്കുമീതെ കരിങ്കല്ലടുക്കി നിനക്കായിരിക്കാനിടം വെട്ടി നേടി. പച്ചക്കരിഞ്ഞിട്ടു കത്തിച്ചെറിഞ്ഞും കബന്ധങ്ങളേറെ തുലാഭാരനേദ്യം. ഉടവാളിനറ്റത്തുടൽ ഛേദമേറി നിണധാരയേറ്റം നിറവോടൊഴുക്കി. ശവക്കച്ച പോലും കരയുന്ന കാലം, ഒരേ സോദരങ്ങൾ നയിക്കുന്നു യുദ്ധം. മതപ്പാടു തീണ്ടാത്തവർ നീളെ നാളിൽ പുണർന്നങ്ങു നിൽപ്പൂ മനുഷ്യത്വമോടെ. പശിക്കാലമാറ്റാനിരുൾ തൂത്തകറ്റാനൊടുങ്ങാ പ്രയത്നം നടത്തുന്ന നിസ്വർ. അരക്കെട്ടു വിറ്റിട്ട്
ചുട്ടശിക്കാനൊരുക്കാൻ മുഴുക്കാമവമ്പിൻ നുകം തേടുമമ്മ. ചെരുപ്പിൻ്റെ വാറിൽ തിളക്കം പെരുക്കി കിടയ്ക്കുന്ന തുട്ടിനടുപ്പൊന്നെരിക്കാൻ കുതിക്കുന്ന റിക്ഷ ചവിട്ടിക്കിതയ്ക്കും കറങ്ങുന്ന ചക്രം നിലയ്ക്കാതെ പായും. ധനം തിന്നു നിത്യം വിസർജിച്ചു കൂട്ടും ധനാഢ്യർക്ക് നോട്ടം ഷെയർ രേഖയേറ്റം. പണത്തിൻ പുരങ്ങൾ ക്ഷയിക്കാതിരിക്കാൻ വണങ്ങുന്ന മൂർത്തിക്കിരക്കുന്നു തൊട്ടി. അമേദ്യക്കയങ്ങൾ നിറഞ്ഞാലവർ തൻ സമാധാനമാകും വിശപ്പെന്ന സത്യം. പെരും ചേരിയോരത്തിണ ചേർന്നു മോദം കൊരുക്കുന്നൊരിന്ത്യൻ ദരിദ്രന്റെ തേട്ടം. അടുത്തൊന്നു നേരം പുലരുന്ന നേരത്തുദരം കരയാതിരിക്കാനുപായം. വിശപ്പിന്നു മുന്നിൽ മതം ക്ഷിപ്രശൂന്യം. അരിച്ചാക്കു തന്നെ ദരിദ്രന്റെ ദൈവം. വിശപ്പിന്നു മുന്നിൽ മതം ക്ഷിപ്രശൂന്യം. അരിച്ചാക്കു തന്നെ ദരിദ്രന്റെ ദൈവം. വിശപ്പിന്നു മുൻപിൽ മതം ക്ഷിപ്രശൂന്യം. അരിച്ചാക്കു തന്നെ ദരിദ്രന്റെ ദൈവം. നിർമ്മലം മഞ്ഞുപോലെ. എൻ്റെ പേര് ഗംഗാ സാംസൺ മഞ്ഞുമ്മൽ. ഈ ലോകത്ത് നമുക്ക് ജീവിക്കാൻ വേണ്ടി ഒത്തിരി ഘടകങ്ങളുടെ ആവശ്യങ്ങളുണ്ട്. എങ്കിലും വിദ്യയാണ് ഏറ്റവും വലുതെന്ന് വിശ്വസിക്കുന്ന ഒരാളാണ് ഞാൻ. ഈശ്വരൻ തന്ന അറിവ് വെച്ച് ഒരു കൊച്ചു കവിത ഞാൻ എഴുതിയതാണ്. അതിലൂടെ കിട്ടുന്ന സന്ദേശം എന്ന് പറഞ്ഞാൽ വിദ്യയാണ് ഏറ്റവും വലുതെന്നാണ് വിശ്വസിക്കുന്നത്. നിർമ്മലം മഞ്ഞുപോലെ. പ്രഭയിലായി നീ മധുവൂറും നറുമലർ സുഗന്ധം പോലെ വിരിയുന്നീ അക്ഷര മുറ്റത്തായി നാം. പുലരിയിൽ ഞങ്ങളെ വിളിച്ചുണർത്തി ഉദയമാം ദിവ്യ പ്രഭയിലായി നീ മധുവൂറും നറുമലർ സുഗന്ധം പോലെ വിരിയുന്നീ അക്ഷര മുറ്റത്തായി നാം. ഈ വർണ്ണലോകത്തിൻ ജീവതന്തുക്കളിൽ നിറയുന്ന അറിവല്ലോ നിൻ കൃപകൾ. ഈ വർണ്ണലോകത്തിൻ ജീവതന്തുക്കളിൽ നിറയുന്ന അറിവല്ലോ നിൻ കൃപകൾ. അറിവിൻ്റെ നാളം തെളിക്കണമേ ജീവിത വീതിയിൽ പ്രഭ ചൊരിയാൻ. അമ്മയാം ഭൂമിയെ വന്ദിച്ചിടേണം. അകതാരിൽ നന്മകൾ നിറച്ചിടണം. അമ്മയാം ഭൂമിയെ വന്ദിച്ചിടേണം. അകതാരിൽ നന്മകൾ നിറച്ചിടണം. ഒരു മരമെങ്കിലും നട്ടോ നനയിക്കണം. നവയുഗ മക്കൾക്ക് തണലേകുവാൻ. ഒരു മരമെങ്കിലും നട്ടോ നനയിക്കണം. നവയുഗ മക്കൾക്ക് തണലേ
മഞ്ഞുപോലെ മനം കുളിർത്തിടുവാൻ അറിവിൻ്റെ ആഴങ്ങൾ തേടുക നാം. മഞ്ഞുപോലെ മനം കുളിർത്തിടുവാൻ അറിവിൻ്റെ ആഴങ്ങൾ തേടുക നാം. വിദ്യാമൃതം വിളമ്പും ഗുരുനാഥർക്കായി വിദ്യ കൊണ്ടേകിടാം ഉപഹാരങ്ങൾ. വിദ്യാമൃതം വിളമ്പും ഗുരുനാഥർക്കായി വിദ്യ കൊണ്ടേകിടാം ഉപഹാരങ്ങൾ. സർവസ്വരൂപനാം സൃഷ്ടാവിൻ്റെ പദതാരിലേക്കിടാം പുഷ്പാർച്ചന. സർവസ്വരൂപനാം സൃഷ്ടാവിൻ്റെ പദതാരിലേക്കിടാം പുഷ്പാർച്ചന. വിജ്ഞാനദീപമേ വിജയമേകാൻ ഹരിശ്രീ കുറിക്കുക കുഞ്ഞുനാവിൽ. ഈ കുഞ്ഞോമനകൾ തൻ കുഞ്ഞുനാവിൽ. പുലരിയിൽ ഞങ്ങളെ വിളിച്ചുണർത്തി ഉദയമാം ദിവ്യ പ്രഭയിലായി നീ. മധുപൂറും നറുമലർ സുഗന്ധം പോലെ വിരിയുന്നീ അക്ഷര മുറ്റത്തായി നാം. വിരിയുന്നീ അക്ഷര മുറ്റത്തായി നാം. നിർമ്മലം മഞ്ഞുപോലെ. ഞാൻ അനൂപ് വള്ളിക്കോടൻ. എൻ്റെ കവിതയുടെ പേര് ഒറ്റമരം. ജീവിതവും അതിലെ ഒറ്റപ്പെടലുകളും ഓർമ്മകളുടെ ഇതളുകൾ അടർത്തി ഈ കവിതയിൽ കടന്നു വരുന്നു. ഹൃദയവേദനയുടെ നനുവാകുന്നു ഇതിൻ്റെ പശ്ചാത്തലം. നിർമ്മലം മഞ്ഞുപോലെ. ഉച്ചവേനലേറ്റു പടുമരം യുദ്ധം തോറ്റു ഓരോരോ ശിഖരസിൽ ബന്ദികൾ വിറങ്ങലിച്ചു. ഇലയും ഇലയി വളർത്തിയോരായിരം പൂക്കളും ഓരോരോ സ്വപ്ന സൗഗന്ധികൾ കൊഴിഞ്ഞുപോയി. പണ്ടേ പ്രായം ചത്തു പഴിക്കുമാത്രം പുറം പ്രാണനെടുത്തു ദേവകാലൻ. തുറുങ്കിലുൾ ജീവനിൽ കനലാളിപ്പുറം വിണ്ടു കറുത്തു പനിച്ചൊരസ്ഥികൂടം. ചുട്ടമുട്ടക്കുന്നിൻ്റെ പൊട്ടത്തലയിലൊരൊറ്റക്കൊമ്പു നീ ഇളകുന്നൊരസ്ഥികൂടം. കലമാൻ ശിഖരങ്ങളിൽ കിളികളില്ല തമ്പടിച്ചു തലയിൽ വഴിവെട്ടി ചിതലും. കാലന്റെ പോത്തന്റെ തടിയിൽ തള്ളുന്നു കാലങ്ങളായി ഉൾക്കൊണ്ട സിദ്ധി തീർന്നു. മരക്കൊമ്പിൽ തങ്ങിപ്പഴുത്തും തുടുത്തും സന്ധ്യ താഴേക്കു വഴുതി കടലു തിന്നുമ്പോൾ മരം മറിക്കാൻ കാലന്റെ പോത്തുവെമ്പുന്നു. ഉള്ളും പൊള്ളി കാറ്റിലും തീച്ചൂടു പാറ്റുന്നു. ഹരിനാമം ജപിച്ചോണ്ടു ദൂരങ്ങളതേറ്റു ദിക്കുദിക്കാന്തരം. രാത്രി തപസാണ്ടിടുമ്പോൾ ദീർഘതത്വങ്ങൾ ഉൾക്കൊണ്ടുന്നതിയിലോരോ പറ്റം സംഭ്രമങ്ങളേങ്ങി ഏങ്ങി സ്ഫുരിക്കുന്നു. ഒന്നാം സ്മൃതിയുടെ ശിഖരത്തിലേക്ക് അഗ്നി പൂക്കുന്നു. യാമഗന്ധിയിൽ പൂപ്പന്തം പടർത്തുന്നൊരോർമ്മ മാത്രം. അന്നിതൊരു നിബിഡവനം
നീലജലാശയങ്ങൾ കുറവയിടം, ഏണങ്ങൾ ഉയിർക്കൊണ്ട തീരം, തീരാ സമൃദ്ധി പാൽ ചുരത്തുന്നിടം, പാവനം കൊതി കൊണ്ടു ദൂരത്തു പകലൊന്നൊളിഞ്ഞേ വരവുള്ളു, വരയാടുകൾ വളരും കൽഗൃഹങ്ങൾ കാണാമെനിക്കെത്രയവലോകനം, ഓർമ്മകളുടെ ഇരുതിമിര കണ്ണിലും ഇന്നലെ കാഴ്ചയ്ക്കു വന്നൊട്ടൊരുങ്ങി, നേർത്തും പേർത്തും ചേർന്ന വഴി വകഞ്ഞ പുക ബീഡി നീറി, വഴികൾക്കു മുന്നേ വഴുതി മാറിമറയുമ്പോൾ, ഇടയ്ക്കെന്നൊക്കെയോ വന്നുപോയൊറ്റയാൻ, തുമ്പിയാൽ ചുറ്റളവെടുത്തും കൊമ്പുരാഗി മിനുങ്ങിയും, നെഞ്ചിൽ കുത്തി നീറ്റിയ പടുപാണ്ടു പടർന്നു പൂത്തൻ്റെ ഉടലിൻ്റെ ഭംഗിയും. മത്സരം ഉയരങ്ങളോടോരോ വത്സരവും കിടപിടിച്ചൊപ്പം തലയെടുപ്പോടെത്തിയോർ, പിന്നെ പടവിറങ്ങി വിട പറഞ്ഞോർ, അടിമുടി വെഞ്ചതലുവാരി പൂശിയോർ, അടരടങ്ങി മണ്ണിലലിഞ്ഞു വളം പൂണ്ടവർ. വേഴാമ്പലിൻ്റെ ദാഹം ശമിക്കാത്ത മണ്ണിൻ്റെ ചുണ്ടിലെ വേനലിൽ, പോത്തിൻ്റെ ക്രോധം അടങ്ങാത്തിടറുന്ന പുഷ്ടമായുരാശിസിൽ, അരികെ വിളനിലങ്ങൾക്കു പോലും വിണ്ട വെണ്ണീർക്കട്ടകൾ, വിമുഖയായി തീർന്ന നദി ആഴത്തിലെ കാളലായി, നീരൊഴുക്കിൻ്റലിവു തെന്നിവറ്റി, അവസാന നീർക്കുമിള പൊട്ടിവറ്റി. രാത്രി സൈന്യം നിരന്നാകാശമൊട്ടുക്കുമാരയോ വെടിവെച്ചു കണ്ണിറുക്കി, നിലതെറ്റിയിടറുന്ന വിഭ്രാന്തിയിൽ തകിടിയിൽ ഇരുട്ടിൻ്റെ കൈത്താങ്ങിളക്കി വീഴ്ത്തി. മാളം വിട്ടിറങ്ങുന്നു മണ്ണിലെ വേരുകൾ, മൗനം വിട്ടിറങ്ങുന്നു ദുർഗസ്ഥമേളനം, ദുരിശം കാട്ടി ഇറക്കുന്നു ഉയിരിനെ കുടിയിറക്കുന്നു, കാലം കോതിയ കവരപ്പൊത്തിന്നു കർമ്മകാണ്ഡം വീടുവിട്ടൊഴിയുന്നു. നിർമ്മലം മഞ്ഞുപോലെ, നിർമ്മലം